ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു പാക്ക് ഓപ്പണിങ് വീഡിയോ ആണ്. സോ ഞാനിപ്പോഴേ ഒരു കാര്യം പറയുകയാണ്, ഇത് ഞാൻ മുമ്പേ എടുത്ത പല പാക്ക് ഓപ്പണിങ് വീഡിയോസിൻ്റെയും ക്ലിപ്പെല്ലാം കൂടെ കൂട്ടിച്ചേർത്തൊരു വീഡിയോ ആണ്. പിന്നെ നമ്മൾ ഈ ഒരു ഫോണിൻ്റെ അകത്തുനിന്ന് മാത്രമല്ല, വേറൊരു ഫോണിൻ്റെ അകത്ത് ഫിഫ മൊബൈലിൻ്റെ അക്കൗണ്ടിൻ്റെ അകത്തുനിന്നും നമ്മൾ പാക്ക് ഓപ്പണിങ് വീഡിയോ എടുത്തിട്ടുണ്ട്. സോ ആ ഒരു ക്ലിപ്പെല്ലാം കൂടെ കൂട്ടിച്ചേർത്തുള്ളൊരു വീഡിയോ ആണിത്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സോ ഫസ്റ്റ് പാക്ക് ഓപ്പണിംഗ് ആണ്. ഓക്കെ, മിസ്റ്ററി സൈനിങ്ങിൻ്റെ ആണ്. ഓക്കെ, ഓക്കെ ഗൈസ്, ഇതാണ്. ഓക്കെ, സ്ട്രൈക്കർ ഗൈസ് എസ്മോ എന്ന് പറഞ്ഞൊരു 108 OVRൻ്റെ പ്ലെയറാണ് വന്നേക്കുന്നത്. സോ 2 മില്യൺ കോയിൻസ് ആണ് അതിനുള്ളത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പാക്ക് ഓപ്പണിങ് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് പാക്ക്. ഓക്കെ ഗൈസ്, ജർമ്മനി സ്ട്രൈക്കർ ബയൺ. ഓ ഗൈസ്, മുള്ളർ. ഓ ഗൈസ്, 111 നല്ല. നെക്സ്റ്റ് കാർഡ്. ഓക്കെ, ഹസാബി 109 ഒരു പ്ലെയറാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ആ ഡൊണോ എന്ന് പറഞ്ഞ ആ ഒരു പ്ലെയറിനെ കൂടെ ക്ലെയിം ചെയ്തേക്കാം. സോ വന്നിട്ടുണ്ട്. സോ ബാക്കിയെല്ലാം ആ ഒരു ഡൊണോൻ്റെ കാർഡ് തന്നെയാണ്. സോ അത്രേ ഉള്ളൂ. സെൻറ്റർ ഫോർവേഡാണ് പൊസിഷൻ ഡൊണോയെ. ഓക്കെ, നമുക്ക് 1250 ജമ്മു കൊടുത്തിട്ട് സെഞ്ചുറൻസിൻ്റെ ഒരു പാക്ക് ഓപ്പൺ ചെയ്യാം. ഓക്കെ, പാക്ക് എന്തായാലും അവിടെ വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഓപ്പൺ ചെയ്യാൻ അൺലോക്ക് ചെയ്തിട്ടുണ്ട്. സോ ആരെ കിട്ടും നോക്കാം. ഓക്കെ, അർജൻറ്റീനയാണ് വന്നേക്കണം. സെൻറ്റർ ബാക്ക് ക്ലബ് പെസല്ല എന്ന് പറഞ്ഞൊരു പ്ലെയറാണ്. എനിക്ക് അങ്ങനെ പ്രൊണൗൺസ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. സോ ഒരെണ്ണം കൂടെ ഉണ്ട്. നെക്സ്റ്റ് ആരാ കിട്ടാൻ നോക്കാം. സെഞ്ചുറൻസിൻ്റെ തന്നെയാണ് സ്റ്റോറി എന്നുള്ള. ഓക്കെ, ക്രൊയേഷ്യയാണ് വന്നിട്ടുള്ളത്. സെൻറ്റർ അറ്റാക്കിംഗ് മിഡാണ്. ടൊറീനോ വ്ളാസിച്ച് എന്ന് പറഞ്ഞൊരു പ്ലെയറിനാണ് കിട്ടിയേക്കാണ്. 107 OVRൻ്റെ. ഓക്കെ, 1 മില്യൺ കോയിൻ. വാട്ട്. ഓക്കെ, നെക്സ്റ്റ് മിസ്റ്ററി സൈനിങ് പാക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ആരെ കിട്ടുന്നതെന്ന് നോക്കാം. ഓക്കെ, ഇംഗ്ലണ്ടാണ് വന്നിട്ടുള്ളത്. സ്ട്രൈക്കർ ലിവർപൂൾ. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു വാണ്ടേക്കിനെയും കൂടെ ക്ലെയിം ചെയ്തിട്ടുണ്ട്. 111 OVRൻ്റെ U20 വാണ്ടേക്ക്. സോ മിസ്റ്ററി സൈനിൻ്റെ നമ്മൾ അതും ക്ലെയിം ചെയ്തിട്ടുണ്ട്. സോ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. സോ അടുത്ത വീഡിയോയിലേക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെടില്ല, ബൈ.